ഹായ് ഫ്രണ്ട്സ്, ടൈപ്പിസ്റ്റ് കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ടൈപ്പ് റൈറ്ററുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമ്മളിന്നിവിടെ പരിചയപ്പെടുന്നത്. ഹെൻറി മിൽ ഇൻവെൻറ്റഡ് ടൈപ്പ് റൈറ്റർ ഇൻ 1714. ടൈപ്പ് റൈറ്റർ ഹെൻറി മിൽ കണ്ടുപിടിച്ചത് 1714 റെമിംഗ്ടൺ കമ്പനി ടൈപ്പ് റൈറ്റർ ഇൻട്രൊഡ്യൂസ് ചെയ്തത് 1873. അതുപോലെ ടൈപ്പ് റൈറ്റർ ഇന്ത്യയിൽ വന്ന വർഷം 1876. യൂണിവേഴ്സൽ കീബോർഡ് നിലവിൽ വന്നത് 1896. അതിനിടയിലുള്ളൊരു ക്വസ്റ്റ്യൻ, വാണിജ്യാടിസ്ഥാനത്തിൽ ടൈപ്പ് റൈറ്റർ മെഷീൻസ് നിർമ്മിച്ചു തുടങ്ങിയത് 1870. 1870. അപ്പോൾ നമ്മൾ ടൈപ്പ് റൈറ്ററിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഇയറുകളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. നെക്സ്റ്റ്, നമുക്ക് ടൈപ്പ് റൈറ്റേഴ്സ് 2 തരത്തിലുണ്ട്. Typewriters mainly divided into 2: standard typewriter and portable typewriter. Standard typewriters are most commonly used for office purpose. നമ്മൾ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ കാണുന്ന ടൈപ്പ്റൈറ്റേഴ്സ് ആണ് സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ. ആൻഡ് പോർട്ടബിൾ ടൈപ്പ്റൈറ്റർ ഈസ് യൂസ്ഡ് ഫോർ ക്യാമ്പ് പർപ്പസ്. അതായത് നമുക്ക് ടു ക്യാരി ദം, നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാനായിട്ട് സൗകര്യമുള്ള ടൈപ്പ്റൈറ്റേഴ്സ് ആണ് പോർട്ടബിൾ ടൈപ്പ്റൈറ്റേഴ്സ്.